നമസ്കാരം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ പക്ഷി സങ്കേതങ്ങളെക്കുറിച്ചിട്ടാണ്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സംരക്ഷണ കേന്ദ്രം തട്ടേക്കാട് എറണാകുളം ജില്ലയിലാണ്. 1983 നിലവിൽ വന്നത്. ആരുടെ പേരിലാണ് തട്ടേക്കാട് പക്ഷി സങ്കേതം അറിയപ്പെടുന്നത്? പ്രശസ്ത പക്ഷി നിരീക്ഷകനായ സലീം അലിയുടെ പേരിൽ. കുട്ടമ്പുഴ റേഞ്ചിലെ മലയാറ്റൂർ റിസർവ് വനത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെട്ടിരുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം, കോട്ടയം ജില്ല. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടി പക്ഷി സങ്കേതം, മലപ്പുറം ജില്ല. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏത്? ചൂലന്നൂർ വന്യജീവി സങ്കേതം, പാലക്കാട്. കെ നീലകണ്ഠൻ സ്മാരക മയിൽ സങ്കേതം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ചൂലന്നൂർ മയിൽ സങ്കേതം. പ്രസിദ്ധ പക്ഷി സങ്കേതമായ പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട് ജില്ലയിലെ ബ്രഹ്മഗിരി മലനിരകളിൽ. അരിപ്പ പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ. ഇനി അടുത്തത് നമുക്ക് ഈ പക്ഷി സങ്കേതങ്ങളെ എങ്ങനെയാണ് ഒരു കോഡ് ഭാഷ ഉപയോഗിച്ചിട്ട് പഠിക്കുക എന്നുള്ള എളുപ്പം പഠിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. കുമാരൻ ചൂലെടുത്ത് മംഗളയുടെ കടലപ്പരിപ്പ് തട്ടിക്കളഞ്ഞു. അങ്ങനെ പറയുമ്പോൾ നമുക്കറിയാം, കുമാരൻ ചൂലെടുത്ത് മംഗളയുടെ കടലപ്പരിപ്പ് തട്ടിക്കളഞ്ഞു. കുമരകം, ചൂലന്നൂർ, മംഗളവനം, കടലുണ്ടി, അരിപ്പ, തട്ടേക്കാട്. ഈ ഒരു 5 പക്ഷി സങ്കേതങ്ങളെ എളുപ്പം പഠിക്കാനുള്ള ഒരു കോഡ് ഭാഷയാണ് കുമാരൻ ചൂലെടുത്ത് മംഗളയുടെ കടലപ്പരിപ്പ് തട്ടിക്കളഞ്ഞു എന്നുള്ളത്. ഇനി നമുക്ക് കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളെ ഒരു കോഡ് ഭാഷ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പഠിക്കുക എന്നുള്ളത് നോക്കാം. ആനയും പാമ്പും പെരിയാറിലെ ഇരതേടൽ മതിയാക്കി സൈലൻ്റായി. അതായത് ആനയും പാമ്പും പെരിയാറിലെ ഇരതേടൽ മതിയാക്കി സൈലൻ്റായി. ആനമുടിച്ചോല 2003 നിലവിൽ വന്നു. പാമ്പ് എന്നുദ്ദേശിച്ചത് പാമ്പാടും ചോല 2003 നിലവിൽ വന്നു. പെരിയാർ തന്നെ 1982 നിലവിൽ വന്നു. ഇര എന്നുദ്ദേശിച്ചത് ഇരവികുളമാണ്, 1978 നിലവിൽ വന്നത്. മതി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കിയത് മതി കെട്ടാൻ ചോല 2003 നിലവിൽ വന്നത്. സൈലൻ്റായി എന്നുദ്ദേശിച്ചത് എളുപ്പമാണ്, നമുക്ക് എല്ലാവർക്കും എത്രയും പെട്ടെന്ന് കിട്ടുന്ന സംഭവമാണ്. സൈലൻ്റ് വാലി 1984 നിലവിൽ വന്നു. അപ്പോൾ കേരളത്തിലെ ദേശീയ ഉദ്യാനങ്ങളെ പഠിക്കാനുള്ള കോഡ് ഭാഷയാണ് ആനയും പാമ്പും പെരിയാറിലെ ഇരതേടൽ മതിയാക്കി സൈലൻ്റായി. ഇനി അടുത്തത് ഒരു ഭാഗം എന്ന് പറയുന്നത് ധാതുക്കളെ കുറിച്ചിട്ടാണ്. കേരളത്തിൽ കാണപ്പെടുന്ന പ്രധാന ധാതുക്കൾ ഏതൊക്കെ? ഇൽമനൈറ്റ്, മോണോസൈറ്റ്, സിലിക്കൺ, ബോക്സൈറ്റ്, ചുണ്ണാമ്പുകല്ല്, സിലിക്ക, സ്വർണം, രത്നം. കേരളത്തിൽ ഇൽമനൈറ്റ്, മോണോസൈറ്റ്, സിലിക്കൺ എന്നിവയുടെ നിക്ഷേപം ഉള്ളത് എവിടെയാണ്? ചവറ, നീണ്ടകര പ്രദേശത്ത്. ബോക്സൈറ്റ് നിക്ഷേപം കാണപ്പെടുന്നത് കുമ്പള, നീലേശ്വരം, കാഞ്ഞങ്ങാട്. ചുണ്ണാമ്പുകല്ലിൻ്റെ നിക്ഷേപമുള്ള കേരളത്തിലെ പ്രദേശങ്ങൾ പാലക്കാട്, കണ്ണൂർ ജില്ലകളിലെ ചില ഭാഗങ്ങളിലും തണ്ണീർമുക്കം, വൈക്കം, വാടനാപ്പള്ളി, കൊടുങ്ങല്ലൂർ തുടങ്ങിയ പ്രദേശത്തും. കളിമണ്ണ് നിക്ഷേപം ഏറ്റവും അധികമുള്ളത് എവിടെയാണ്? കുണ്ടറ, കൊല്ലം ജില്ലയിൽ. കുണ്ടറ സിറാമിക്സിൻ്റെ അസംസ്കൃത വസ്തു എന്താണ്? കളിമണ്ണ്. കേരളത്തിൽ സിലിക്ക നിക്ഷേപം കാണപ്പെടുന്നത് എവിടെ? ആലപ്പുഴ ജില്ലയിലെ ചേർത്തല പ്രദേശത്ത്. ഇരുമ്പ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള കേരളത്തിലെ ജില്ലകൾ കോഴിക്കോട്, മലപ്പുറം. അബ്രം അഥവാ മൈക്ക നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ല തിരുവനന്തപുരം. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണ്?
മേപ്പാടി, വൈത്തിരി, മാനന്തവാടി, നിലമ്പൂർ. കേരളത്തിൽ രത്നക്കല്ലുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങൾ: തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങൾ. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ ഭാഗത്തിലുടനീളം കാണപ്പെടുന്ന രത്നക്കല്ല് ഇനങ്ങൾ: മാർജാര നേത്രം, അലക്സാൻഡ്രൈറ്റ്. കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഒരേയൊരു ഇന്ധന ധാതു: ലിഗ്നൈറ്റ്. ഗ്രാഫൈറ്റ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ജില്ലകൾ: തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം. കേരളത്തിലെ ധാതു പര്യവേഷണത്തിന് നേതൃത്വം നൽകുന്നത്: മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ്, കേരള സ്റ്റേറ്റ് മിനറൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ.